Știu pe Dubai. Mă le bagă, nu. Și ni even better surprise unde. Nu doar noi. Nu doar noi. E da. Hai atunci de unde noi. We are going on a holiday. Evide bun namale. Warm place ano? Cold place ano? Warm. Okay. Pool or a hotel veena? Pool illatha hotel veena. Pool. Beach veena or desert veena? Beach. What about both? Both. Both veena. Both veena. Yes. Na, nammale naale raavile Africa ku. Serikum? Really? Nammale naale Morocco ku. Okay. Morocco. Morocco is a country. ഭർത്താനം പറഞ്ഞു നിൽക്കുവാണോ? ദിറമാണ് ഇവിടുത്തെ കറൻസി. അത് ക്ലോസ്ഡ് കറൻസിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് യു കെ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ ഇവിടുന്ന് പൗണ്ട് എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ക്യാഷൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. ഇനിയിപ്പം ടാക്സി വിളിച്ച് നേരെ നമ്മുടെ ഹോട്ടലിലോട്ട് പോവുകയാണ്. നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ടാക്സി വേണമെന്ന് ചോദിച്ചുകൊണ്ട് ആൾ വന്നു. അപ്പം ഒരു 220 ദിറംസ് പറഞ്ഞു. അപ്പോൾ അത് കൺവേർട്ട് ചെയ്യുമ്പോൾ 17 pounds, അറൗണ്ട് 17 pounds. ഞാൻ അത് നോക്കിയിട്ടാണ്, ഏകദേശം അത് തന്നെയാണ് റേറ്റ്. അപ്പം ഇതേ ടാക്സിക്കാരൻ നമ്മുടെ ബൈക്കായിട്ട് പോയി. നമ്മൾ ടാക്സി ആയിട്ട് വേണമെങ്കിൽ ചെക്കിൻ ചെയ്യണം. ഹോട്ടലിൽ വന്നപ്പോൾ പട്ടിയുടെ കഴുത്ത് തൊടലിടുന്ന പോലെ ഞങ്ങൾ മൂന്നുപേരും കയ്യിലൊരു ബാൻഡ് ഇട്ട് നിന്നു. ഇത് ഞങ്ങൾ പോകുന്നിടം വരെ കൈ കീപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയല്ല, അതുകൊണ്ട് പൂളിൽ ഇറങ്ങാൻ പറ്റിയല്ല. അപ്പോൾ നമ്മുടെ റൂം 6th നിലയിലാണ്. ഇതൊരു താഴെ ഭയങ്കര പോഷ് ലുക്കാണ്, പക്ഷെ മുകളിലോട്ട് എത്തിയപ്പോഴത്തേക്കൊരു ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണ്. അപ്പം ഇതാണ് നമ്മുടെ റൂം. ബാത്റൂമൊക്കെ റെനോവേറ്റഡാന്ന് തോന്നുന്നു. ക്ലീനാണ്, ഓക്കെ സെറ്റാ. ക്യൂബിക്കളുണ്ട് ഇവിടെ. പിന്നെ ഇത് നമ്മുടെ ബെഡ്. ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, കുഞ്ഞാവൾക്ക് ചാടിക്കളിക്കാം. ഇത് ബാൽക്കണി. ബാൽക്കണിയും ഒരു ബാൽക്കണിയിൽ കൂടെ ചെന്ന് ഇറങ്ങുന്ന ഒരു കിടിലൻ വ്യൂ ആണ്. ഇഷ്ടപ്പെട്ടോടാ റൂം? ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ ഹോട്ടലെത്തിയപ്പോൾ തന്നെ ഏകദേശം 10 കഴിഞ്ഞായിരുന്നു. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഡ്രസ്സ് മാറാനും ഫ്രഷ് ആകാനും ഒന്നും നിന്നില്ല. നേരെ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയി. ഞങ്ങളവിടുത്തെ മെയിൻ ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊരു മൊറോക്കൻ ടീ ഓർഡർ ചെയ്തു. പ്രത്യേകിച്ചൊന്നുമില്ല, മിൻറ്റിട്ട ഒരു ചായ കൊണ്ടുവന്ന്. ആ
ടാൻജിൻ വന്നു, അതിൻ്റെ കൂടെ ഷെഫ് സ്പെഷ്യൽ ആണ്, അത് ഫിഷ് ഐറ്റംസ് ആണ്. ഞങ്ങൾ പിച്ച നല്ലവിടെ ഗമ്മയാണോ? എങ്ങനെ ഇല്ല നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ബീച്ച് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അവിടെ ഒരുപാട് ദൂരത്തിൽ റെസ്റ്റോറൻറ്റുകളുണ്ട്, പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ അവിടെ, KFC, മക്ഡൊണാൾഡ്സ്, അതുപോലെ തന്നെ മൊറോക്കൻ ട്രഡീഷണൽ ഫുഡ്സ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ അറേബ്യൻ ഫുഡ്സ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ശരിയാ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ട് കുപ്പി വെള്ളമൊക്കെ മേടിച്ച് എന്നിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് പോവാം. ഇതൊരു നടന്നു പോകുന്ന സ്ഥലം, ഒരു പാർക്ക് പോലെ രാത്രിയാണ്, പക്ഷെ ഫുള്ള് ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല വെട്ടമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി. നാളെ രാവിലെ എഴുന്നേക്കണം, നാളെ ഒരു ഫുൾ ഡേ സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ എട്ടര ആകുമ്പോഴത്തേക്കും ഹോട്ടലിൽ വന്ന് പിക്ക് ചെയ്യും. അതിന് മുമ്പ് എഴുന്നേക്കണം, എഴുന്നേറ്റ് റെഡി ആവണം.